ഹായ് ഫ്രണ്ട്സ്, ഋതുയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എ സിയുടെ റിവ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ പർച്ചേസ് ചെയ്തിരിക്കുന്ന എൽ ജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2022 മോഡൽ എ സിയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. എൽ ജിയുടെ എ സി വളരെ നല്ല ഒരു പെർഫോമൻസ് ഉള്ള എ സിയാണ്. ഞങ്ങൾ മുൻപ് ഒരു എ സി ഉപയോഗിച്ചിരുന്നു. അത് എൽ ജിയുടെ എ സിയാണ് ഉപയോഗിച്ചിരുന്നത്. അതൊരു 11 വർഷം ഞങ്ങൾ ഉപയോഗിച്ചു. വളരെ നല്ല സർവീസും നല്ല പെർഫോമൻസുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാലാവധി ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മറ്റൊരു കമ്പനിയുടെ പേര് ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഒരു പുതിയ 1.5 ടൺ എൽ ജി എ സി വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ 1.5 ടൺ എൽ ജി എ സിയുടെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് എ സിയുടെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഇൻഡോർ യൂണിറ്റ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഇതാ ഇവിടെ 10 വർഷം കംപ്രസർ വാറണ്ടി എന്നുള്ള ലേബിൾ വെച്ചിട്ടുണ്ട്. ഇത് 3 സ്റ്റാറിൻ്റെ ലേബിളാണ് ഈ കാണുന്നത്. ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജി എന്നുള്ള ബാഡ്ജിങ്ങും കാണാവുന്നതാണ്. ഇതാണ് നമ്മുടെ എ സിയുടെ മോഡൽ നമ്പർ. PSQ18 MNXCI എന്ന മോഡലാണ്. 2022 മാനുഫാക്ചർ ചെയ്ത മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതും നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഔട്ട്ഡോർ യൂണിറ്റ്. അപ്പോൾ ഇതാണ് ഔട്ട്ഡോർ യൂണിറ്റ് കാണുന്നത്. ഡ്യുവൽ ഇൻവെർട്ടർ എ സി ആണ്. ഈ എ സിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് ഓട്ടോ ക്ലീനിങ് ഫംഗ്ഷൻ. അപ്പോൾ ആ ഫംഗ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ യൂണിറ്റിനകത്തുള്ള മോയ്സ്ചർ എല്ലാം ഓട്ടോമാറ്റിക് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ കൂടി കമ്പനി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ എനർജി എഫിഷ്യൻ്റ് ആയ ഒരു എ സിയാണിത്. ഇതാണിപ്പോൾ നമ്മുടെ മോഡൽ നമ്പരും അതിൻ്റെ എനർജി റേറ്റിംഗ്സും ഒക്കെ ഉള്ള ലേബൽ. പിന്നെ ഇതിൻ്റെ കണ്ടൻസർ കോയിലെല്ലാം ഒരു ബ്ലാക്ക് കളർ കോട്ടിംഗ് നൽകിയിട്ടുണ്ട്. അത് ഇത് തുരുമ്പെടുക്കുന്നതിൽ നിന്ന് കണ്ടൻസർ കോയിലിനെയും കംപ്രസറിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അങ്ങനെ നിരവധി ഫീച്ചേഴ്സുകളാണ് ഉള്ള മോഡലാണ് ഈ എയർ കണ്ടീഷണർ. അപ്പോൾ നമ്മുടെ ഈ മോഡൽ ഒരു 3 സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സി ആണ്. ഇതിൻ്റെ 5 സ്റ്റാർ ഉള്ള എ സിയും ഉണ്ട്. അപ്പോൾ 3 സ്റ്റാറിൻ്റെ വില വന്നിട്ട് ഒരു 36,000-37,000 രൂപയാണ് ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ്. ഇതിൻ്റെ ശരിക്കുള്ള വില 58,000 രൂപയാണ്. പക്ഷേ നമ്മളത് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 37,000 രൂപയാണ്. ഇനി ഇതിൻ്റെ 5 സ്റ്റാർ എടുക്കുകയാണെങ്കിൽ നമുക്ക് 44,000 രൂപയോളം ഇതിന് വിലയാവും. അപ്പോൾ 5 സ്റ്റാറും കറണ്ട് ലാഭിക്കാനായിട്ട് കുറച്ചുകൂടെ സഹായകമാണ്. 3 സ്റ്റാറും അത്യാവശ്യം കറണ്ട് ലാഭിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി എ സിയുടെ റിമോട്ട് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ എ സിയുടെ റിമോട്ട്. ഈ ചുമന്ന ഇതിലെ ബട്ടണാണ് നമ്മുടെ പവർ ബട്ടൺ. ഇവിടെ കംഫർട്ട് എയർ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഇടതുവശത്ത് കാണാം. ഇത് നമ്മുടെ എയർ ഫ്ലോയുടെ സ്വിങ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എയർ ഫ്ലോയുടെ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. വലതുവശത്ത് ലൈറ്റ്സ് ഓഫ് എന്നൊരു ബട്ടൺ കാണാം. ഇത് നമ്മൾ ഇൻഡോർ യൂണിറ്റിലെ ഡിസ്പ്ലേ ഓഫ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ഓഫ് ചെയ്യാനായിട്ട് ഈ ലൈറ്റ് ഉപയോഗിക്കാം. ഇടതുവശത്തൊരു മോഡ് ബട്ടൺ ഉണ്ട്. മോഡ് ബട്ടൺ പലതരം മോഡുകൾ ഈ എ സിയിലുണ്ട്. അതായത് കോൾഡ് മോഡ്, ഹോട്ട് മോഡ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഫാൻ ഒൺലി മോഡ്. അപ്പോൾ ഈ ഇത്തരം മോഡുകൾ ഇതിലേത് വേണമെങ്കിലും നമുക്കിത് 2-3 പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ ഓരോ മോഡുകളായിട്ട് വരും. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇത് അപ്പ് ആൻഡ് ഡൗൺ ആരോ ബട്ടണാണ്. ഇപ്പോൾ നമ്മൾ സ്ലീപ്പ് ടൈമറോ പിന്നെ ടൈം സെറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനും സ്ലീപ്പ് ടൈമർ സെറ്റ് ചെയ്യാനും അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ ഫാൻ സ്പീഡ് എന്നൊരു ബട്ടൺ ഉണ്ട്. 5 സ്റ്റെപ്പ് ഫാൻ സ്പീഡ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ 1 മുതൽ 5 വരെ സ്റ്റെപ്പ് ഫാൻ സ്പീഡുകൾ ഡിസ്പ്ലേ ആവും. അതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ 5 in മോഡ്സ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കൊടുക്കുന്നുണ്ട്. നമ്മുടെ AC പല കപ്പാസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് 40%, 60%, 80% സേവിങ്സോടുകൂടി ആണ്. സേവിങ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. 40% ആണെങ്കിൽ 40% സേവിങ്, കറണ്ട് സേവിങ് ചെയ്യും. 60 ആണെങ്കിൽ അങ്ങനെ, 80 ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ മോഡ്സ് സെലക്ട് ചെയ്ത് ഉപയോഗിച്ചാൽ നമുക്ക് കറണ്ട് ചാർജിൽ ഒരുപാട് ലാഭം വരുന്നതാണ്. ഇവിടെ അടുത്ത ബട്ടൺ 5 in 1 ഹൈ കപ്പ എന്ന് പറയുന്ന ബട്ടണാണ്. ഇത് നമ്മുടെ റൂം ടെമ്പറേച്ചർ വേനൽക്കാലത്ത് നല്ല ചൂടാതിരിക്കുമ്പോൾ പെട്ടെന്ന് തണുപ്പിക്കാൻ വേണ്ടി ഉള്ള ഒരു ഫീച്ചറാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ റാപ്പിഡ് കൂളാവും നമ്മുടെ റൂം. ഇടതുവശത്ത് കാണുന്നത് സ്വിങ്ങിനെ നിയന്ത്രിക്കുന്ന 2 ബട്ടണാണ്. ഈ സ്വിംഗ് ബട്ടൺ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എയർ ഫ്ലോ ലെഫ്റ്റ് സൈഡിലേക്ക് വരും. അതിൻ്റെ ആരോ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ താഴേക്കുള്ള എയർ ഫ്ലോ ആണ് ഉണ്ടാകുന്നത്. ഇവിടെ റൂം ടെമ്പറേച്ചർ എന്നൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള റൂം ടെമ്പറേച്ചർ അറിയാൻ പറ്റും. ഈ ബട്ടൺ തന്നെ 5 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഡയഗ്നോസിസ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. നമ്മുടെ AC-യിലുള്ള പ്രത്യേകതയാണ്. അതായത് സെൽഫ് ഡയഗ്നോസിസ് നടത്തും. എന്തെങ്കിലും AC-ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ക്ലീൻ ചെയ്യേണ്ട സമയം ഒരു ഓട്ടോ ക്ലീനിങ് ഫെസിലിറ്റി പോലെയാണ് ഇതും വരുന്നത്. ഇവിടെ കാണുന്നത് സ്ലീപ്പാണ്. ഈ സ്ലീപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ രാത്രി ഉപയോഗിക്കുമ്പോൾ സ്ലീപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് 7 മണിക്കൂർ വരെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 7 മണിക്കൂർ കഴിഞ്ഞ് സിസ്റ്റം AC ഓട്ടോമാറ്റിക് ഓഫ് ആവുന്നതാണ്. ഇത് ഫംഗ്ഷൻ ബട്ടണാണ്. വിവിധതരം ഫംഗ്ഷനുകൾ സെലക്ട് ചെയ്യാനുള്ള ബട്ടണാണ്. ഇവിടെയാണ് നമ്മുടെ ടൈമർ സെറ്റ് ചെയ്യുന്നത്. ഓൺ ടൈമറും ഓഫ് ടൈമറും ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ആരോ ഉപയോഗിച്ച് സെലക്ട് ചെയ്തിട്ട് ഈ വലതുവശത്ത് സെറ്റ് ബട്ടൺ കൊടുക്കുമ്പോൾ ഇത് ഓൺ ടൈമർ സെറ്റ് ആവും. സ്ലീപ്പ് ടൈമർ സെറ്റ് ചെയ്യാനും ഈ സെറ്റ് ബട്ടൺ നമ്മളിത് വെച്ച് സെലക്ട് ചെയ്തതിന് ശേഷം ഈ സെറ്റ് ബട്ടൺ വെച്ച് സെറ്റ് ചെയ്യാം. ഇനി ഇത് ക്യാൻസൽ, സ്ലീപ്പ് ടൈമറും ഓൺ ടൈമറും ക്യാൻസൽ ചെയ്യാനും ഇവിടെ ഈ ബട്ടൺ തന്നെയാണ് പ്രസ് ചെയ്യുന്നത്. ക്യാൻസൽ ഓപ്ഷൻ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ഇത്രയും ഫീച്ചേഴ്സാണ് നമ്മുടെ റിമോട്ടിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ AC-ക്ക് വാറണ്ടി ഉള്ളത് 5 വർഷം PCB വാറണ്ടിയും 10 വർഷം കംപ്രസർ വാറണ്ടിയുമാണ് ഉള്ളത്. അപ്പോൾ ആ കാര്യത്തിലും LG നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ നല്ല സർവീസ് നെറ്റ്വർക്കാണ് LG പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ലൊരു സർവീസ് നമുക്ക് ഈ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഫുൾ വാറണ്ടിയും 4 വർഷം PCB വാറണ്ടിയും ചേർത്ത് 5 വർഷം PCB വാറണ്ടി നമുക്ക് കിട്ടുന്നുണ്ട്. ആ വാറണ്ടി കാർഡാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബ്രൗഷർ നോക്കുമ്പോൾ ഇതിനകത്ത് നമ്മുടെ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടൈം സെറ്റ് ചെയ്യുന്ന ഫീച്ചറാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഡസ്റ്റ് ഫിൽറ്ററും ഓട്ടോ ക്ലീനിങ് ഫെസിലിറ്റിയൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ കാണുന്നത് ഓട്ടോ റീസ്റ്റാർട്ട് ഫംഗ്ഷനാണ്. അതായത് നമ്മുടെ AC വർക്ക് ചെയ്യുമ്പോൾ പവർ കട്ടാവുകയാണെങ്കിൽ തിരിച്ച് പവർ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഏത് സെറ്റിങ്സ് ആണോ വച്ചിരിക്കുന്നത് ആ സെറ്റിങ്സ് മുതൽ AC പ്രവർത്തിച്ച് തുടങ്ങുന്നതാണ്. ഇവിടെ വിവിധതരം മോഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂളിംഗ് മോഡുണ്ട്. നമ്മൾ ആ മോഡ് ബട്ടൺ, റിമോട്ടിൽ മോഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഈ കാണുന്ന ഡിസ്പ്ലേസ് ആണ് വരുന്നത്. കൂളിംഗ് മോഡുണ്ട്, ഓട്ടോ ഓപ്പറേഷൻ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മോഡുണ്ട്, ഡീഹ്യൂമിഡിഫിക്കേഷൻ മോഡുണ്ട്, മഴക്കാലത്താണ് ഉപയോഗിക്കുന്നത്. ഫാൻ മോഡുണ്ട്. ഫാൻ മോഡ് നമുക്ക് 5 തരത്തിൽ ഫാൻ മോഡ് സെറ്റ് ചെയ്യാം. 5 ടൈപ്പ് സെറ്റിങ്സ് അതിനകത്തുണ്ട്. പിന്നെ ഈ കാണുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മോഡാണ്. നമ്മൾ മോഡ് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സിമ്പിൾ തെളിയുകയും അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ AC നമ്മുടെ റൂം ടെമ്പറേച്ചർ ഡിറ്റക്റ്റ് ചെയ്ത് സ്വയം പ്രവർത്തിക്കുകയും ചെയ്യും. കൂടാതെ ഇവിടെ കൂളിംഗ് ആൻഡ് ഹീറ്റിംഗ് മോഡ് കൊടുത്തിട്ടുണ്ട്. മോഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരികയും ഇത് നമുക്ക് ഈ അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനും പറ്റും. ഡീഹ്യൂമിഡിഫിക്കേഷൻ മോഡും അതുപോലെയാണ്. മോഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഡീഹ്യൂമിഡിഫിക്കേഷൻ മോഡ് ഇങ്ങനെ ഒരു എന്നൊരു സിമ്പിൾ സ്ക്രീൻ വരികയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അത് സെറ്റ് ചെയ്യാം. മഴക്കാലത്താണ് ഡീഹ്യൂമിഡിഫിക്കേഷൻ മോഡ് ഉപയോഗിക്കുന്നത്. ഹീറ്റിംഗ് മോഡുണ്ട്. നമ്മൾ മോഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സിമ്പിൾ കാണാം. ഇത് ഹീറ്റിംഗ് മോഡാണ്. ഇതിൽ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ ഉപയോഗിച്ചിട്ട് ആവശ്യമുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം.
അടുത്തത് ഫാൻ മോഡാണ്. മോഡ് ബട്ടൺ പിന്നെയും പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ചിത്രം ഡിസ്പ്ലേയിൽ വരും. ഇത് ഫാൻ മോഡാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് വിവിധതരം മോഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഫാൻ മോഡ് നമുക്ക് സെറ്റ് ചെയ്യാം. അടുത്ത കാണിക്കാൻ പോകുന്നത് ഹൈ കാപ്പ ഫംഗ്ഷനാണ്. മോഡ് ബട്ടൺസ് 5-in-1 ഹൈ കാപ്പ എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യുമ്പോൾ HC എന്ന ഡിസ്പ്ലേയിൽ കാണിക്കും. ഇത് ഹൈ കപ്പാസിറ്റി മോഡാണ്. അതായത് നമ്മുടെ റൂം ടെമ്പറേച്ചർ പെട്ടെന്ന് കൂളാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത്. അധികം വേനൽക്കാലത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല ചൂടുള്ള സമയത്ത് ഈ ഫംഗ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഫാൻ സ്പീഡ് നമുക്ക് 5 തരം ഫാൻ സ്പീഡുണ്ട്. ഹൈ, മീഡിയം ലോ, നാച്ചുറൽ വിൻഡ്. ഇത് ഓരോ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോഴും F1, F2, F3, F4, F5 എന്നിങ്ങനെ 5 തരം മോഡുകൾ അത് ഡിസ്പ്ലേ ചെയ്യും. നമുക്ക് ആവശ്യമുള്ള മോഡ് എടുത്ത് നമ്മൾ സെലക്ട് ചെയ്താൽ മതി. ആ മോഡിൽ ഫാൻ വർക്ക് ചെയ്യും. ഇനി നമുക്ക് എയർ ഫ്ലോ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് റിമോട്ടിൽ തന്നെ 2 ബട്ടൺ നൽകിയിട്ടുണ്ട്. സ്വിംഗ് എന്ന് പറയുന്ന 2 ബട്ടണുകൾ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ അത് ഉള്ള എയർ ഫ്ലോ ഡയറക്ഷൻ അത് ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ലഭിക്കുന്നതാണ്. ഇവിടെ ഓൺ ടൈമറും ഓഫ് ടൈമറും പറഞ്ഞിട്ടുണ്ട്. ഓൺ ടൈമർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ആരോ ഉപയോഗിച്ചുകൊണ്ട് ടൈം സെറ്റ് ചെയ്തിട്ട് സെറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഓൺ ടൈമർ വരും. ഓഫ് ടൈമറും ഇതേ മെത്തേഡിലാണ് സെറ്റ് ചെയ്യുന്നത്. ഓഫ് ടൈമർ ആ ടൈമർ ബട്ടൺ സെലക്ട് ചെയ്താൽ ഓഫ് എന്ന് കാണിക്കുമ്പോൾ ഓഫ് ടൈമറും വരികയും ചെയ്യും. ഇതടുത്ത സ്ലീപ്പ് ഫംഗ്ഷനാണ്. സ്ലീപ്പ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്ക് ആരോ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 6-7 മണിക്കൂർ വരെ സെലക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ സിമ്പിൾ ടൈമർ ഓപ്ഷൻ എന്നൊരു ഫംഗ്ഷൻ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് ടൈമർ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ സിമ്പിൾ ടൈമർ എന്നൊരു ഇത് വരും. അത് നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്താൽ ഇത് നമുക്ക് ഓൺ ടൈമറായിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഓണാകും. AC ഓണാകും. ആ ഫംഗ്ഷനാണത്. ഇവിടെ കറണ്ട് എനർജി യൂസേജ് ഫംഗ്ഷനൊക്കെയാണ് നൽകിയിരിക്കുന്നത്. ഇത് എല്ലാ മോഡലുകളും കാണാറില്ല. ഇത് ഓപ്ഷണൽ ആയിട്ടുള്ള ഹയർ മോഡൽസിലുള്ള ഫംഗ്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. ലൈറ്റ്സ് ഓഫ് ഫംഗ്ഷൻ നേരത്തെ പറഞ്ഞിരിക്കുന്നു. സ്ക്രീനിലെ ഡിസ്പ്ലേ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ്സ് ഓഫ് ബട്ടൺ ഉപയോഗിക്കുന്നത്. കംഫർട്ട് എയറും ഞാൻ നേരത്തെ പറഞ്ഞു. വിൻഡ് ഡയറക്ഷൻ എങ്ങോട്ടേക്കാണ് ഫേസ് ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ 5-in-1 മോഡ് പറഞ്ഞിരുന്നു. അത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 40%, 50%, 80% കപ്പാസിറ്റിയിൽ നമ്മുടെ AC പ്രവർത്തിപ്പിക്കാൻ പറ്റും. അത് സെറ്റ് ചെയ്യാനുള്ള മോഡാണ്. ഇത് നിങ്ങളുടെ റിമോട്ടിൽ നൽകിയിട്ടുണ്ട്. ഫംഗ്ഷൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്ക് സ്പെഷ്യൽ ഫങ്ഷൻസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ AC പ്രവർത്തിപ്പിക്കാൻ സ്മാർട്ട് ഫങ്ഷൻസ് എന്ന് കൊടുത്തിട്ടുണ്ട്. LG ThinQ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വൈഫൈ വഴിയും AC പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അങ്ങനെ ഒരു ഫീച്ചറും കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്മാർട്ടായിട്ട് നമ്മുടെ AC ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അടുത്തത് സ്മാർട്ട് ഡയഗ്നോസിസ് ആണ്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ AC-യുടെ കണ്ടീഷൻസ് എന്തെങ്കിലും ഡയഗ്നോസ് ചെയ്യേണ്ട എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുള്ള ഫംഗ്ഷനാണ് സ്മാർട്ട് ഡയഗ്നോസിസ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമ്മുടെ ഇതിൽ ഉള്ളത്. പിന്നെ എയർ ഫിൽറ്ററുകൾ, പിന്നെ ഇവിടെ നമുക്ക് ഒത്തിരി എയർ ഫിൽറ്റർ കൊടുക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ, ട്രിപ്പിൾ ഫിൽറ്റർ ഉണ്ട്, മൈക്രോ ഡസ്റ്റ് ഫിൽറ്റർ ഉണ്ട്, അലർജി ഫിൽറ്റർ ഉണ്ട്, അയണൈസർ ഫിൽറ്റർ ഉണ്ട്. അപ്പോൾ ഇത്തരം ഒരു 5 ഫിൽറ്റേഴ്സും നമ്മുടെ ഈ ഒരു മോഡലിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2022 മോഡലാണ്. AC-യുടെ 1.5 ടൺ AC-യുടെ ഫീച്ചേഴ്സ് ഒരിക്കൽ കൂടെ ഞാൻ ചുരുക്കത്തിൽ പറയാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജിയാണ്. കൂടാതെ ഇതിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ ഇത് നോയ്സ് ലെവൽ വളരെ കുറവാണ്. 26 ഡെസിബിളാണ് ഇതിൻ്റെ നോയ്സ് ലെവൽ. നമുക്ക് രാത്രി ഉപയോഗിക്കുന്നതിലൊക്കെ വളരെ സൈലൻറ്റ് ഓപ്പറേഷൻ ആയിരിക്കും. കൂടാതെ ഇതിന് 5 വർഷ PCB വാറണ്ടിയും 10 വർഷ കംപ്രസർ വാറണ്ടിയും കമ്പനി നൽകുന്നുണ്ട്. വളരെ നല്ല സർവീസാണ് LG-യുടെ സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഏവർക്കും പരിഗണിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. തുടർന്നും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇത്തരം നല്ല നല്ല വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്. നന്ദി, നമസ്കാരം.